ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു MSEC ടിപ്സ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ചുമയും കഫക്കെട്ടും പോകാനുള്ളൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് മുതിർന്നവരിലായാലും കുട്ടികളിലായാലും ഈ ഒരു കഫക്കെട്ട് തുടങ്ങിയാൽ കുറച്ച് ദിവസം തന്നെ നമുക്കത് വിടാതെ തന്നെ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരുപാട് ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചാലേ ഉള്ളൂ നമുക്ക് പൂർണ്ണമായിട്ട് മാറുള്ളൂ. പക്ഷേ ഇത് ഞാനിപ്പം കാണിക്കുന്ന ഈ ഒരു ഹോം റെമഡി നമ്മൾ മുൻപുള്ളവരൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ ഇതെന്താണ് സാധനം എന്ന് വെച്ചാൽ ആടലോടകത്തിൻ്റെ ഇലയാണ്. ഇതാ കണ്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് തുടച്ചെടുത്ത് വെച്ചതാണ് ഞാൻ. കാരണം നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു പിടുത്ത ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാനാണ്. അപ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ അത്യാവശ്യം ഈ ഒരു കൈപ്പിടുത്തുള്ള ഇല ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരളവ് നമുക്കിനി ഇതിൻ്റെ കൂടെ അരിയും കൂടി ചേർക്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിന് ഇതാ കണ്ടോ, ഒരു കപ്പ് അരി ഉണ്ടാവും ഇത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഈ അരി നമുക്ക് ഒന്ന് കഴുകി ആദ്യം ഒന്ന് വെള്ളം തോരാൻ വെക്കാം. കാരണം നമുക്ക് മരുന്നുകളൊക്കെ അടിക്കുന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എല്ലാം വെള്ളം ചോർന്നതിന് ശേഷം മാത്രം നമ്മൾ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഒന്ന് വെള്ളം ചോർന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഇല ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് ഇല ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. അരി ആ ടൈമിന് നന്നായിട്ടൊന്ന് നമ്മൾ കഴുകി വെച്ചെല്ലാം നന്നായിട്ട് വെള്ളമൊക്കെ പോയി കിട്ടിക്കോട്ടെ. അപ്പോൾ അത് ആടലോടൊക്കെ നന്നായിട്ട് വറവായിട്ടുണ്ട്. എന്തോ ഈ ഒരു നമുക്ക് തൊട്ടറിയാം, അങ്ങനെ മൊരിഞ്ഞ് കണ്ടോ, സൗണ്ട് തന്നെ കേട്ടറിയാം. അങ്ങനെ ഒരു മൊരിഞ്ഞ പാകത്തിലാവുന്ന വരെ നമ്മൾ വറുത്തെടുക്കണം, എന്നാലേ നമുക്ക് നന്നായിട്ട് പൊടിയുള്ളൂ. ഇത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ അരി വറുത്തെടുക്കാൻ. അപ്പോൾ അതാ നമുക്കിനി അടുത്തതായിട്ട് ഇത് വറുത്തെടുക്കാം. അരി വറുത്തെടുക്കാൻ ഇതെല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാലേ ഉള്ളൂ നമ്മൾ വിചാരിച്ച പോലെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ലാസ്റ്റ് ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വറവ് ശരിക്കും നമ്മൾ ഈ ഒരു അളവ് എടുക്കേണ്ടത് അരിയും ഈ ഒരു ആടലോടകത്തിൻ്റെ ഇലയും പകുതിയാണ് കണക്ക്. പക്ഷേ നമ്മൾ അത്ര കണ്ട് കണക്കാക്കി നമുക്ക് ഈ ഇല എടുത്താൽ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു കയ്പ്പ് രസം ഉണ്ടായാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചിലവർ ഈ അരി കുറച്ച് മുന്നിട്ട് എടുക്കും കേട്ടോ. കാരണം നമുക്ക് കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല കഫക്കെട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ചൊയയും ഈ കയ്പ്പൊന്നും പ്രശ്നമാക്കണ്ട, നമ്മൾ പകുതി തന്നെ എടുത്താൽ മതി. അരി ഒരു കയ്പ്പെടുത്താണെങ്കിൽ അതേ അളവ് തന്നെ നമുക്ക് ഈ ആടലോടകത്തിൻ്റെ ഇലയും എടുക്കുന്നതാണ് നല്ലത്. കാരണം ഇത് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. കാരണം മുൻപൊക്കെ ഒരുപാട് പേര് തന്നെ അതിന് ഉപയോഗിച്ചത്. കാരണം കഫക്കെട്ട് നല്ല ചുമയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് തന്നെ മാറും. അത്രയ്ക്ക് ഇത് നമ്മളങ്ങനെ അങ്ങോട്ട് കഴിക്കണം. നമുക്ക് ഈ ഒരു ചുവയൊന്നും പ്രശ്നമാക്കാതെ കയ്പ്പൊന്നും പ്രശ്നമാക്കാതെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. അത് ചെയ്ത് നോക്കിയാൽ അറിയാം. കാരണം ഒരു കുറച്ചങ്ങോട്ടൊരു 10-20 ദിവസം തന്നെ കഴിക്കണം തുടർച്ചയായി, എന്നാലേ മാറ്റം മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മളൊരു ദിവസം കഴിച്ചിട്ട് നമ്മളെ കഫമൊന്നും പോയില്ല എന്ന് പറയരുത്. അങ്ങോട്ട് ഉരുകി അങ്ങോട്ട് പോകണം. നമ്മൾ നെഞ്ഞത്തും ഒക്കെയുള്ള കഫൊക്കെ നന്നായിട്ട് തന്നെ പോകും. അതാ പറഞ്ഞത്, നല്ല കഫക്കെട്ടുള്ളവർക്ക് വരെ ഇത് നല്ലൊരു എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇനി ഒന്ന് നന്നായിട്ട് ഞാനിതൊന്ന് വറുത്തൊന്ന് റെഡി ആയിട്ട് നന്നായിട്ട് വറവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഒന്ന് ലൈറ്റ് ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുക്കാം. അത് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞപ്പോൾ ഈ ഒരു കണ്ടോ സംഭവം സാധനം തന്നെ കാണാണ്ടാവില്ല. എന്നാലും നല്ല ഇതിന് ഫലം ഭയങ്കരമാണ്. നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് കണ്ടോ നല്ല വിധത്തിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത്, നമുക്ക് ഇതിങ്ങനെ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ശർക്കര ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 ശർക്കര, 3-2 നമുക്ക് മധുരം പാകത്തിന് നോക്കിയിട്ട് അങ്ങോട്ട് പൊടിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മൾ പൊടിച്ചെടുത്ത ശർക്കരനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർ കൂടുതൽ ശർക്കര ചേർക്കേണ്ട, കുറച്ച് അളവിൽ ചേർത്താൽ മതി. അല്ലാത്തവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഷുഗർ ഉള്ളവർക്ക് കഫക്കെട്ട് ഉണ്ടാകുമ്പോൾ ഇത് ഈ ഒരു രൂപത്തിൽ നല്ല ഓവർ മധുരം ഇടാഞ്ഞാൽ മതി. കുറച്ചൊക്കെ ഇടാം, തീരെ ഇടാഞ്ഞാൽ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു വിധത്തിൽ തന്നെ കഴിക്കാം. പിന്നെ ചിലവർ വേണമെങ്കിൽ ഈ ശർക്കര കൂട്ടിയിട്ട് നല്ല ഉരുളകളാക്കിയിട്ട് ഈ ഒരു വിധത്തിൽ ഉരുളകളാക്കിയിട്ട് നമുക്ക് കഴിക്കട്ടോ. കുറച്ച് ചെറിയൊരു നനവൊക്കെ നനച്ചിട്ട് ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ചിട്ട് ചെറിയൊരു നനവ് നനച്ചാൽ അങ്ങനെ ഉരുളകളാക്കി എടുക്കാം. പക്ഷേ നമുക്കിനിപ്പോൾ പൊടിയായിട്ട് കുപ്പിയിലൊക്കെ സ്റ്റോക്ക് ചെയ്യുകയാണ് ഈ ഒരു വിധത്തിൽ ശർക്കര ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് കുപ്പിയിലാക്കി വെക്കുന്നതാണ് നല്ലത്. 1-2 നേരം തന്നെ നമുക്ക് കഴിക്കുന്നത്. ഈ ഒരു പൊടി വേണമെങ്കിൽ ശർക്കര ഒന്നുകൂടി നല്ല വിധത്തിൽ പൊടിച്ചെടുത്താൽ മതി. ഞാൻ മിക്സിയിലൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ല പോലെ പൊടിച്ചെടുത്താൽ മതി. കണ്ടോ, നല്ലൊരു എഫക്റ്റ് സംഭവം തന്നെയാണിത്. ഇത് നല്ല മാറ്റം ഉണ്ടാവും. കാരണം നല്ല ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു 2-3 നേരം തന്നെ ഒരു ദിവസം നമുക്ക് കഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്പ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ എൻ്റെത് കാണണം. പിന്നെ യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതേപോലെ സിമ്പിൾ ടിപ്പുമായിട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ്.